ഞങ്ങൾ ഊണ് കാലമായെന്ന് പറയാം, പക്ഷേ ഇന്നും ഊണല്ല. എന്നും ചോറ് തിന്നാൽ ശരിയാകത്തില്ല. അപ്പോൾ ഇന്ന് ദൈവം പോയപ്പോഴേ പറഞ്ഞിട്ട് പോയി എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഉച്ചക്കങ്ങ് ഉണ്ടാക്കി അത് റെഡി ആയിരിക്കുമല്ലേ. ഇന്നിപ്പം ബട്ടർ നാനാണ് ഉണ്ടാക്കിയത്. നമുക്ക് ബട്ടർ നാൻ ഭയങ്കര സോഫ്റ്റാണ്. ദൈവന് വരുമ്പം ഞാൻ ചുട്ടു കൊടുക്കത്തേ ഉള്ളൂ. ബട്ടർ നാൻ, പിന്നെ ബട്ടർ ചിക്കൻ. അതുകൊണ്ട് തന്നെ ബട്ടർ ചിക്കൻ, ഇത് കണ്ട ബട്ടർ ചിക്കൻ, ഒതൻറ്റിക് ബട്ടർ ചിക്കനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ സാലഡ്, കുറച്ച് സാലഡ്, ഇത് മതി ഞങ്ങൾക്ക്. ദേവനും അത് മതി. ഞാനും ബട്ടർ ചിക്കനും ഉണ്ടെങ്കിൽ ദേവന് ധാരാളം. അപ്പം നല്ല ബട്ടർ ചിക്കനാണ് ഒതൻറ്റിക് സ്റ്റൈലിൽ ഉണ്ടാക്കിയിരിക്കുക. അപ്പം ബട്ടർ നാനും ബട്ടർ ചിക്കനും ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങളും കഴിച്ചോളൂ. പിന്നെ ദൈവം വരുമ്പോൾ കൊടുക്കുന്ന സന്തോഷമാവും. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ബട്ടർ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ.